Hi friends, welcome to my new video. ഞാൻ ഇന്ന് പരവൂരുള്ള ഫ്രാഗ്രന്റ് നേച്ചർ എന്നുള്ള റിസോർട്ടിലേക്ക് ഒരു 1 day സ്റ്റേക്ക് പോയി. അതിൻ്റെ ഒരു വ്ളോഗാണിത്. ഇതാണ് ആ റിസോർട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഒത്തിരി ഉണ്ട് കേട്ടോ ഈ പ്രോപ്പർട്ടി കാണാനായിട്ട്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ പോകാൻ പറ്റും. ഒത്തിരി റൂംസ് അവൈലബിൾ ആണ്. നമ്മുടെ റൂം എന്ന് പറയുന്നത് ഇതായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഈ കായൽ ഒക്കെ കാണുന്ന ഒരു വ്യൂ ആയിരുന്നു. പിന്നെ ഒത്തിരി ഉണ്ട് നടക്കാനായിട്ടൊക്കെ. റൂമിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് ഇങ്ങനെയാണ്. ഈ റൂമിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ് കേട്ടോ. കാരണം നമ്മൾ ഈ ബാൽക്കണിയിൽ ഇറങ്ങുമ്പോൾ കാണുന്നത് ഈ കായൽ ഇതൊക്കെയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ഇവിടെ ഓരോ റൂംസിലും അല്ലെങ്കിൽ റിസപ്ഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലായിക്കോട്ടെ ഇങ്ങനെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അത് ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നത് ഹരി മേനോൻ്റെ ഫോട്ടോഗ്രാഫി എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. പിന്നെ നമ്മളൊരു കുഞ്ഞൊരു ബോട്ടിങ്ങിനൊക്കെ പോയി. നല്ല രസമായിരുന്നു. ഈ കയാക്കിങ്ങിനുള്ള കുറേ പേര് അവിടെ കാണാൻ പറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഈവനിങ് വാക്കിനിറങ്ങി. ഇവിടെ ഒരു ഒരു ഏരിയ ഉണ്ട്, കോഫി ടീ ഏരിയ ഉണ്ട്. അവിടെ ഒക്കെ പോയിരുന്ന ചായ, ഇതാണ് ആ പ്ലേസ്. അവിടെ പോയിരുന്ന ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര രസമാണ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റും. നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് താഴത്തെ ഫ്ലോറാണ്. ഡിന്നർ അവിടെ നിന്നായിരുന്നു. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, കാരണം ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ കൊല്ലം പരവൂർ ആ ഏരിയയിൽ ആരെങ്കിലും റിസോർട്ടിൽ പോകാൻ താല്പര്യപ്പെടുന്നതിൽ ഫ്രാഗ്രന്റ് നേച്ചർ ഇറ്റ്സ് എ വെരി ഗുഡ് ചോയ്സ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. ബൈ, ടേക്ക് കെയർ.